So once again, Junior Instructor Plumber, Module 9 MCQ ഡിസ്കഷനിലേക്ക് സ്വാഗതം. സോ നമ്മളുടെ ഈ മൊഡ്യൂൾ 9 എന്ന് പറയുന്നത് മെയിനായിട്ട് വരുന്നത് അതായത് നമ്മളുടെ ലേഔട്ട്, പൈപ്പ് ലേഔട്ട്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ട്രാപ്സ്, അല്ലെങ്കിൽ സിങ്ക്, വാഷ് ബേസൺ, അല്ലെങ്കിൽ ഫയർ ഹൈഡ്രൻസ്, അങ്ങനെയൊക്കെയുള്ള ടോപ്പിക്കുകളാണ് കൂടുതലും ആ ഒരു മൊഡ്യൂൾ 9 ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്കിന്ന് നോക്കാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: ഫയർ ഹൈഡ്രന്റ് ആർ ജനറലി പ്രൊവൈഡഡ് അറ്റ് ഓൾ ജംഗ്ഷൻസ്. അപ്പം സാധാരണ ഈ ഫയർ ഹൈഡ്രന്റ് നമുക്ക് എല്ലാ ജംഗ്ഷനിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അറ്റ് ഡാഷ് എപ്പാർട്ട് എലോങ് ദ റോഡ്, ഈ റോഡിന്റെ സൈഡുകളിൽ അല്ലെങ്കിൽ എത്ര ഡിസ്റ്റൻസ് മാറിയിട്ടാണ് നമ്മൾ 2 ഫയർ ഹൈഡ്രന്റുകൾ പ്ലേസ് ചെയ്യാറ്. So fire hydrant are generally provided at all junctions of roads and at a dash meter apart along the roads. എന്നുള്ളതാണ് ചോദ്യം. 100-130 മീറ്റർ. അതെ, റൈറ്റ് ആൻസർ തന്നെയാണ്. 100 മുതൽ 130 മീറ്റർ ആ ഡിസ്റ്റൻസിലാണ് നമ്മൾ സാധാരണ ഫയർ ഹൈഡ്രന്റ്, അല്ലെ, ഫയർ ഹൈഡ്രന്റ് എന്താണെന്ന് നമുക്ക് അറിയാലോ, അല്ലെ, ഈ പറഞ്ഞ രീതിയിൽ പെട്ടെന്ന് ഒരു തീപിടുത്തം വരുന്നു, അല്ലെങ്കിൽ നമുക്ക് ഫയർ വരുന്നു, അല്ലെങ്കിൽ ഫയർ ഉണ്ടാകുന്നു, അപ്പൊ അത് അണയ്ക്കാൻ വേണ്ടി, എക്സ്റ്റിങ്ക്വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫയർ ഹൈഡ്രൻസുകൾ യൂസ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അത് ഇവിടെ 100 മുതൽ 130 മീറ്റർ എന്ന് പറയുന്നത് തന്നെയാണ് റൈറ്റ് ആൻസർ വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ 150 മുതൽ 300 മീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തുമായി ബന്ധപ്പെട്ടാണ് കണ്ടത്? അത് നമ്മുടെ നേരത്തെ പറഞ്ഞ ഏതായിരുന്നു? ഗേറ്റ് വാൽവ് ആയിരുന്നു, സംശയമൊന്നുമില്ല. ഓക്കെ, 30 മുതൽ 90 എന്ന് പറഞ്ഞ ഒരു റേഞ്ച് നമ്മൾ എന്തുമായി ബന്ധപ്പെട്ട കണ്ടേ? മാൻഹോളുമായി ബന്ധപ്പെട്ടാണ് കണ്ടത്. അപ്പൊ ഒന്ന് ഓർത്തിരുന്നാൽ മതി, കാര്യങ്ങളൊന്നും ഓർത്തിരുന്നാൽ മതി. ഓക്കെ, ഫൈൻ. അപ്പം ഹൈഡ്രൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് എന്തുമായി ബന്ധപ്പെട്ടാണെന്നുള്ളത് നമുക്കറിയാം, അല്ലെ. വെള്ളം നമുക്ക് ടാപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെ, വാട്ടർ ടാപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. ഒരു മെയിൻ പൈപ്പ് എപ്പോഴും നമ്മുടെ റോഡിന്റെ സൈഡിൽ കൂടെ പോകുന്നുണ്ടാവും. സോ അതിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക, ഇത്തരത്തിലുള്ള ഹൈഡ്രൻസുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക, ഫിക്സ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ എക്സ്റ്റിങ്ക്വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫയർ ഒക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ എക്സ്റ്റിങ്ക്വിഷ് ചെയ്യാൻ, അല്ലെങ്കിൽ സ്ട്രീറ്റ് വാഷിംഗ്, അല്ലെ, ആക്സിഡന്റ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ഏരിയ നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഗാർഡൻസ്, നമുക്ക് റോഡിന്റെ സൈഡുകളിലൊക്കെ ഗാർഡൻസ് ഉണ്ടാവും, അപ്പൊ അതിലേക്ക് വേണ്ടുന്ന വെള്ളം എടുക്കാം. അപ്പം ഈ പറഞ്ഞ സീവർ ലൈനുകൾക്ക് നമുക്ക് ഫ്ലഷ് ചെയ്ത് കളയേണ്ടതായിട്ടുണ്ടാവും. ഈ പറഞ്ഞ രീതിയിൽ എന്താണ് നമുക്കറിയാം, അല്ലെ, ക്ലീൻ ഔട്ട്സ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ക്ലീൻ ഔട്ട്സിലേക്കൊക്കെ നമ്മൾ സാധാരണ എന്താണ് ഇത്തരത്തിൽ ഹോസ് വെച്ചിട്ട് നമ്മൾ ടൈറ്റ് ആയിട്ട്, അല്ലെങ്കിൽ പ്രഷർ ടൈറ്റ് ആയിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഹൈ പ്രഷറൈസ് ആയിട്ടുള്ള വാട്ടർ നമ്മൾ ഫ്ലഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്, അല്ലെ. അപ്പൊ അത്തരത്തിൽ ഫ്ലഷിംഗ് സീവർ ലൈൻസിലേക്കൊക്കെ നമുക്ക് സാധാരണ വെള്ളം ഹൈ പ്രഷറിലൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് നമ്മുടെ ഹൈഡ്രൻസ് എന്ന് പറയുന്നത് ബേസിക്കലി. അപ്പൊ അതിന് ഈ ഫയർ എക്സ്റ്റിങ്ക്വിഷിംഗ് മാത്രമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ബാക്കി സ്ട്രീറ്റ് വാഷിങ്ങും വാട്ടർ ഗാർഡനിങ്ങും ഫ്ലഷിംഗ്, സീവർ ലൈൻ ഫ്ലഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ അത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലൊക്കെ ഫിക്സ് ചെയ്യണ്ടേ. അപ്പൊ അത് 100 മുതൽ 130, ഒരു സ്ട്രൈറ്റ് റോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ 100 മുതൽ 130 മീറ്റർ ഇടയിലൊക്കെ നമ്മൾ സാധാരണ ഫയർ ഹൈഡ്രൻസ് നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ എല്ലാ ജംഗ്ഷനുകളിലും, എല്ലാ ജംഗ്ഷനുകളിലും നമുക്ക് എന്ത് കാണാൻ പറ്റും, ഈ ഫയർ ഹൈഡ്രൻസ് നമുക്ക് കാണാൻ പറ്റും. അതാണ് അത് ജസ്റ്റ് ഒരു ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ഇത് ഫയർ ഹൈഡ്രന്റ് പ്രത്യേകിച്ച് വലിയ ട്രീറ്റ്മെന്റ് അതൊന്നും ഇല്ലാത്ത വാട്ടർ അല്ലേ? അതെ. പക്ഷെ സാധാരണ ഇങ്ങനെയുള്ള പർപ്പസിനാകുമ്പോൾ വേറെ ഒന്നും വേണ്ടല്ലോ, അല്ലെ? വേറെ നോക്കണ്ടല്ലോ, അങ്ങനെയൊന്നും പ്രത്യേകിച്ച് സാധാരണ ഇല്ല. സാധാരണഗതിയിൽ ഒന്നും നോക്കുന്നില്ല. മറ്റൊരു ചോദ്യം: the barrel of the hydrant remains projected about dash above the ground surface. അപ്പോൾ ഈ ബാരൽ ഓഫ് ദ ഹൈഡ്രന്റ് ഉണ്ട്. അപ്പൊ പലതരത്തിലുള്ള ഹൈഡ്രന്റുകൾ അവൈലബിൾ ആണ്. അപ്പൊ അതിനകത്ത് ഈ ബാരൽ ടൈപ്പിനകത്ത് എത്രത്തോളം ഗ്രൗണ്ട് സർഫസിൽ നിന്ന് മുകളിലേക്ക് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അപ്പോ അതെ, 60 മുതൽ 90 സെന്റിമീറ്റർ വരെയാണ് സാധാരണ അതിന്റെ ഒരു അതെ ബാരൽ ടൈപ്പ്, അല്ലെ. ബാരൽ ടൈപ്പ് ഉണ്ട്, ഫ്ലഷ് ടൈപ്പും ഉണ്ട്. ഓക്കെ, അപ്പൊ അത്തരത്തിൽ ഫ്ലാഷ് ടൈപ്പ് ഉണ്ട്. അപ്പൊ അത്തരത്തിൽ 60 മുതൽ 90 സെന്റിമീറ്റർ വരെയാണ് നമ്മൾ ഈ ബാരൽ ടൈപ്പ് ഹൈഡ്രന്റിന്റെ ആ ഒരു ഹൈറ്റ് പുറത്തേക്ക് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നത് എന്നുള്ളത് ഓർത്തിരിക്കാം. ഓക്കെ, മറ്റൊരു ചോദ്യം: ദ പോസ്റ്റ്, ഈ ബാരൽ ടൈപ്പിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് പോസ്റ്റ്. ദ പോസ്റ്റ് ഹൈഡ്രന്റ് ഈസ് കണക്റ്റഡ് ടു ദ മെയിൻ പൈപ്പ്, അല്ലെ. ഈ പറഞ്ഞ മെയിൻ പൈപ്പിലേക്ക് നമുക്ക് പോസ്റ്റ് ഹൈഡ്രന്റ് കണക്ട് ചെയ്യണം. ത്രൂ എ ബ്രാഞ്ച് പൈപ്പ്, ഒരു ബ്രാഞ്ച് പൈപ്പ് വഴിയാണ് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇറ്റ് ക്യാൻ ബി ഓപ്പറേറ്റഡ് ബൈ മീൻസ് ഓഫ് എ ഡാഷ്. അപ്പൊ ഈ മെയിൻ പൈപ്പ് ബ്രാഞ്ച് വഴിയാണ് നമ്മൾക്ക്
നമ്മൾ ഒരു ഹൈഡ്രന്റിലേക്ക് കൊടുത്തത്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു വാൽവ് നമുക്ക് യൂസ് ചെയ്യണം. ഏത് വാൽവ് ആയിരിക്കും? ഗേറ്റ് വാൽവ്. ഗേറ്റ് വാൽവ് ആയിരിക്കും. അപ്പൊ ഗേറ്റ് വാൽവിന്റെ മറ്റൊരു യൂസും കൂടി നമ്മളിപ്പോ കണ്ടു അല്ലെ. സാധാരണ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഗേറ്റ് വാൽവിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പൊ അന്നേരം നമ്മൾ ഇത് ആഡ് ചെയ്തിരുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഓർത്തിരിക്കണം, ഫയർ ഹൈഡ്രന്റുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഹൈഡ്രന്റിൽ സാധാരണ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ, മെയിൻ പൈപ്പ് ഉണ്ടാവും. മെയിൻ പൈപ്പിൽ നിന്നും ഹൈഡ്രന്റിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബ്രാഞ്ച് പൈപ്പ് നമ്മൾ എടുക്കും. ആ ബ്രാഞ്ച് പൈപ്പിൽ നമ്മൾ എന്ത് കൊടുക്കാറുണ്ട്? ഗേറ്റ് വാൽവ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഓക്കെ ബാക്കി എല്ലാ വാൽവുകളും നമ്മൾ ഇപ്പം കണ്ടിരുന്നു. സ്റ്റോപ്പ് കോക്കും, ചെക്ക് വാൽവും, അല്ലെങ്കിൽ റിഫ്ലെക്സ് വാൽവും, അല്ലെങ്കിൽ നീഡിൽ വാൽവും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പൊ ഇവിടെ പോസ്റ്റ് ഹൈഡ്രന്റ് എന്ന് പറയുന്ന ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ചിത്രത്തിനകത്തൊന്നും കാര്യമില്ല. നമ്മൾ ഇപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം അതിന്റെ ഹൈറ്റ് മെയിൻ ആയിട്ട്, അതായത് 60 മുതൽ 90 സെന്റിമീറ്റർ എബോവ് ആണ് എന്നുള്ളത് ഓർത്തിരുന്നാൽ മതി. പോസ്റ്റ് ഹൈഡ്രന്റിനെ തന്നെ വിളിക്കുന്ന പേരാണ് ബാരൽ ടൈപ്പ് എന്നുള്ളതും കൂടി ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ നേരത്തെ കണ്ട ഗേറ്റ് വാൽവിന്റെ ഒരു കണ്ടീഷനാണ്. അതായത് ഗേറ്റ് വാൽവ് വെച്ചിട്ടായിരിക്കും നമ്മൾ ബ്രാഞ്ച് പൈപ്പും നമ്മളുടെ ഹൈഡ്രന്റ് തമ്മിൽ കണക്ട് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ദെൻ അതുപോലെ തന്നെ ഡയമീറ്റർ ഓഫ് ദ ഹോസ്, സാധാരണ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ഹോസിന്റെ ഡയമീറ്റർ 63 mm ആണെന്ന് കൂടി ഓർത്തിരിക്കാം. അല്ലെ, ഇതിൽ നിന്നും നമ്മൾ ഹോസ് കണക്ട് ചെയ്യുമല്ലോ, ആ ഹോസിന്റെ കണക്ഷൻ വരുന്ന ഡയമീറ്റർ 63 mm ആണെന്ന് കൂടി മനസ്സിലാക്കിയിരിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം. ഓക്കെ, ഫൈൻ. മറ്റൊരു ചോദ്യം, സോറി, which type sanitary appliance are used for collection and discharge of excreta matter including water closet units? വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം. എക്സ്ക്രീറ്റ മാറ്റേഴ്സും വാട്ടർ ക്ലോസറ്റ് സോയിൽ അപ്ലയൻസ് തന്നെയാണ്, സംശയമൊന്നും വേണ്ട, സോയിൽ അപ്ലയൻസ് തന്നെയാണ് അല്ലെ. അപ്പം വേസ്റ്റ് അപ്ലയൻസ് ഉണ്ട്, മെയിൻ ആയിട്ട് 2 തരത്തിലുള്ള അപ്ലയൻസ് ആണുള്ളത്. ഒന്ന് വേസ്റ്റ് അപ്ലയൻസ് ഉണ്ട്, 2 സോയിൽ അപ്ലയൻസ് ഉണ്ട്. അപ്പൊ വേസ്റ്റ് അപ്ലയൻസ് എന്ന് പറയുമ്പോൾ ബാക്കി വരുന്ന സള്ളേജ് അങ്ങനെയൊക്കെയുള്ള ഗ്രേ മാത്രം, അത് തന്നെ ഗ്രേ വാട്ടേഴ്സ് മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റ് അപ്ലയൻസും, അതല്ല നമ്മളുടെ എന്താണ് എക്സ്ക്രീറ്റ് അല്ലെങ്കിൽ ഇൻക്ലൂഡിങ് ക്ലോസറ്റ്സ്, യൂറിനൽസ്, അത്തരത്തിലുള്ള സോയിൽ മാറ്റേഴ്സ് ഉള്ളതാണെങ്കിൽ നമുക്ക് സോയിൽ അപ്ലയൻസസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പൊ സാനിറ്ററി അപ്ലയൻസ് മെയിൻ ആയിട്ട് 2 സോയിൽ അപ്ലയൻസും വാട്ടർ വേസ്റ്റ് അപ്ലയൻസും ഉണ്ട് എന്നുള്ളതൊന്ന് ഓർത്തിരുന്നാൽ മതി. പ്രത്യേകിച്ച് അതിനകത്തൊന്നും ഇല്ല. അപ്പൊ മെയിൻ ആയിട്ട് സോയിൽ പൈപ്പും ഉണ്ട്, വേസ്റ്റ് പൈപ്പും ഉണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് സാനിറ്ററി അപ്ലയൻസുമായി ബന്ധപ്പെട്ട് സോയിൽ അപ്ലയൻസും ഉണ്ട്, വേസ്റ്റ് അപ്ലയൻസും ഉണ്ട്. നമ്മൾ നേരത്തെ പോലെ തന്നെ വേസ്റ്റ് അപ്ലയൻസ് ഇൻക്ലൂഡിങ് ഡ്രിങ്കിങ് വാട്ടർ ഫൗണ്ടൈൻസ്. അപ്പോൾ ഡ്രിങ്കിങ് വാട്ടർ ഫൗണ്ടൈൻസ് നിന്ന് വേസ്റ്റ് ആയിട്ട് പോകുന്ന വാട്ടർ, വാഷ് ബേസിന്, കിച്ചൺ സിങ്ക്, ബാത്ത് ടബ്, അവിടെ നിന്നൊക്കെ വരുന്നതാണ് വേസ്റ്റ് അപ്ലയൻസ്. ബാക്കി മറ്റേത് ക്ലോസറ്റ്, യൂറിനൽസ് ഒക്കെയാണ് എക്സ്ക്രീറ്റ മാറ്റേഴ്സ് എന്നൊക്കെ വരുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ളതാണ് സോയിൽ പൈപ്പ് അല്ലെങ്കിൽ സോയിൽ വേസ്റ്റുകളൊക്കെയാണ് മെയിൻ ആയിട്ട് സോയിൽ അപ്ലയൻസസ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ജസ്റ്റ് അറിഞ്ഞാൽ മതി, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. മറ്റൊരു ചോദ്യം, ഫൈൻഡ് ദ ഓഡ് വൺ ഫ്രം ദ ബിലോ. ഫൈൻഡ് ദ ഓഡ് വൺ, നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യം തന്നെയാണ്. ഫൈൻഡ് ദ ഓഡ് വൺ ഫ്രം ദ ബിലോ. വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്, ഫ്ലഷിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, യൂറിനൽസ് കൊടുത്തിട്ടുണ്ട്, സിങ്ക് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഒരു ഓഡ് വൺ യൂറിനൽസ് ആണ്, ശരിയാണ്, യൂറിനൽസ് ആണ്. വളരെ കറക്റ്റ് ആണ്, യൂറിനൽസ് ആണ് അല്ലെ. അപ്പൊ ഈ വാഷ് ബേസിനും ഫ്ലഷിംഗ് സിസ്റ്റമും സിങ്സും ഒക്കെ എന്ത് തരത്തിലുള്ള ഫിറ്റിംഗ്സ് ആണ്? അതന്നെ, അബ്ലൂഷൻ ഫിറ്റിംഗ്സ് ഉണ്ട്. ഇതൊരു ക്വസ്റ്റ്യൻ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. തന്നിരിക്കുന്നതിനകത്ത് അബ്ലൂഷൻ ഫിറ്റിംഗ് ഏതാണ്? അപ്പൊ ഇങ്ങനെ ഓഡ് വൺ എന്നായിരുന്നില്ല ചോദ്യം, തന്നിരിക്കുന്നതിനകത്ത് അബ്ലൂഷൻ ഫിറ്റിംഗ് ഏതാണ്, സോയിൽ ഫിറ്റിംഗ് ഏതാണ് എന്നുള്ളൊരു ചോദ്യം പ്രീവിയസ് ഇയർ വന്നിരുന്നു. അപ്പം അബ്ലൂഷൻ ഫിറ്റിംഗ് എന്ന് പറഞ്ഞാൽ സാധാരണ വാഷ് ബേസിന്, സിങ്ക്, ബാത്ത് ടബ്, ഫ്ലഷിംഗ് സിസ്റ്റം അല്ലെ, അതൊക്കെയാണ് നമ്മൾ സാധാരണ അബ്ലൂഷൻ ഫിറ്റിംഗ് എന്ന് പറയുന്നത്. എന്നാൽ സോയിൽ ഫിറ്റിംഗ് എന്ന് പറയുമ്പോൾ വാട്ടർ ക്ലോസറ്റ്, യൂറിനൽസ്. അപ്പം നമുക്ക് ഡൗട്ട് വരുന്നത് ഈ ഫ്ലഷിംഗ് സിസ്റ്റമാണ്. നമ്മൾ സാധാരണ വാട്ടർ ക്ലോസറ്റുമായി ബന്ധപ്പെട്ടൊക്കെ യൂറിനൽസുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഫ്ലഷിംഗ് സിസ്റ്റം നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷെ ഫ്ലഷിംഗ് സിസ്റ്റം ഒരു അബ്ലൂഷൻ ഫിറ്റിംഗ് ആണെന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, ബാക്കി 3 നമുക്ക് ഓപ്ഷനിൽ വരുമ്പോൾ ഒരു റിലേറ്റ് ചെയ്ത് നോക്കാം. സാധ്യത ഉള്ള ഒരു സംഗതി ഫ്ലഷിംഗ് സിസ്റ്റം ആണ്. അത് എന്താണ്? അബ്ലൂഷൻ ഫിറ്റിംഗ് ആണെന്നുള്ളത് ഒന്ന് ഓർത്തിരുന്നാൽ മതി. വാട്ടർ ക്ലോസറ്റും യൂറിനൽസും സോയിൽ ഫിറ്റിംഗ് ആണ്, അത് സംശയമൊന്നുമില്ല. അപ്പോൾ ഫ്ലഷിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് സോയിൽ ഫിറ്റിംഗ് അല്ല, അത് അബ്ലൂഷൻ ഫിറ്റിംഗ് ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ബാക്കി വാഷ് ബേസിനും സിങ്കും ബാത്ത് ടബും ഒക്കെ നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് ഏകദേശം നമുക്ക് അത് റിലേറ്റ് ചെയ്ത് നോക്കാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് ഓർത്തിരുന്നാൽ മതി, അബ്ലൂഷൻ ഫിറ്റിംഗും സോയിൽ ഫിറ്റിംഗും. ഓക്കെ, മറ്റൊരു ചോദ്യം, ദ നെയിം ഓഫ് ടൂൾ യൂസ്ഡ് ഫോർ പ്ലംബിംഗ് വർക്ക് ആൻഡ് ഇറ്റ് ഈസ് ഓൾസോ നോൺ ആസ് പ്ലംബേഴ്സ് സ്നേക്ക്. പ്ലംബേഴ്സ് സ്നേക്ക് എന്നറിയപ്പെടുന്ന പ്ലംബിംഗ് വർക്കിനൊക്കെ സാധാരണ യൂസ് ചെയ്യാറുള്ള ടൂൾ ഉണ്ട്, അത് ഏതാണെന്നാണ് ചോദ്യം.
ഓപ്ഷൻ സി ആണ്, ഡ്രെയിൻ ഓവർ ആണ് എന്ത് പ്ലംബേഴ്സ് സ്നേക്ക് എന്നറിയപ്പെടുന്നത്. അപ്പൊ പ്ലംബേഴ്സ് സ്നേക്ക് എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? ഡ്രെയിൻ ഓവർ എന്ന് പറയുന്ന ടൂളാണ്. പറഞ്ഞോളൂ. ഓക്കെ. അപ്പൊ ഡ്രെയിൻ ഓവർ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും, പലരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇത്തരത്തിലുള്ള ആ ഒരു ഫ്ലെക്സിബിൾ ആയി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ പൈപ്പിന് നമ്മുടെ ചോക്കിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ, പലതരത്തിലുള്ള ചോക്കിംഗ്, അതായത് എന്താണ് ബ്ലോക്കേജ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് അതൊന്ന് തള്ളിവിടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ് ഡ്രെയിൻ ഓഗർ എന്ന് പറയുന്നത്. അപ്പം ഈ പറയുന്ന വാഷ് ബേസിനിലൊക്കെ ക്ലോഗ് ചെയ്യും അല്ലെ, ഈ പറയുന്ന അഴുക്കൊക്കെ വന്നിട്ട് ക്ലോഗ് ചെയ്തിട്ട് ബ്ലോക്കേജ് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഒന്നുകിൽ നമുക്ക് ഈ പറയുന്ന പ്ലഞ്ചേഴ്സ് നമുക്ക് യൂസ് ചെയ്യാം. ഒരു തരത്തിലുള്ള പ്ലഞ്ചർ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പ്ലഞ്ചർ എന്ന് പറയുന്ന സാധനം. അപ്പൊ അത്തരത്തിൽ എന്താണ് വാക്വം പോലെ പിടിച്ചിട്ട് അത് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും, പ്ലഞ്ചേഴ്സിന്റെ സഹായത്തോടെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഈ കുറെ കെമിക്കൽസ് ഇപ്പൊ അവൈലബിൾ ആണ്. ജസ്റ്റ് കെമിക്കൽ ഇട്ടിട്ട് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും അതിനകത്ത് റിയാക്ഷൻ നടന്നുകൊണ്ട് അവിടെ ഉള്ള മറ്റ് ബ്ലോക്കിങ് ചെയ്യുന്ന മറ്റ് ഇമ്പ്യൂരിറ്റീസും മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അലിയിച്ച് കളയുന്ന രീതിയിലുള്ള കെമിക്കൽസ് നമുക്കിപ്പം വിപണിയിൽ അവൈലബിൾ ആണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള മെത്തേഡ് ഉണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ പറയുന്ന ഒരു ടൂൾ വെച്ചിട്ടുള്ളതാണ് പ്ലംബേഴ്സ് സ്നേക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഡ്രെയിൻ ഓഗർ എന്ന് പറയുന്ന ഈ സംഗതി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരത്തിലുള്ള ക്ലോഗ് ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, വാഷ് ബേസിൻ സാധാരണ ചൈന ക്ലേ അല്ലെങ്കിൽ പോർസലിൻ ഷീറ്റ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സാധാരണ സ്റ്റീലിന്റെ തരത്തിലുള്ള വാഷ് ബേസിൻ നമുക്ക് കണ്ടിട്ടുണ്ട് അല്ലെ. ട്രെയിൻസിലൊക്കെ നമ്മൾ സ്റ്റീലിന്റെ കാണാറുണ്ട്, ചൈന ക്ലേയുടെ കാണാറുണ്ട്, അല്ലെങ്കിൽ പോർസലിൻ ഷീറ്റിന്റെ ഒക്കെ മറ്റ് വാഷ് ബേസിനുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പൊ IS എന്ന് ഓർത്ത് ഇത് നമ്മൾ സാധാരണ ഇപ്പം നമ്മൾ കണ്ടിരുന്നു അല്ലെ, IS 2556 എന്ന് പറയുന്നത് ബേസിക്കലി സോയിൽ ഫിറ്റിംഗ്സുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ പാർട്ട് 1, പാർട്ട് 4 എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ അത്തരത്തിൽ ജസ്റ്റ് ഒരു ഐഡിയ മാത്രം മതി. IS 2556 എന്ന് പറയുന്നത് വാഷ് ബേസിനും അല്ലെങ്കിൽ വാട്ടർ ക്ലോസറ്റും ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു IS കോഡാണ് എന്നുള്ളത് ഓർത്തിരുന്നാൽ മതി. പാർട്ട് 1 പാർട്ട് 4 ഒന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ വൈറ്റ് ഗ്ലേസ്ഡ് ചൈന ക്ലേ വെച്ചിട്ടാണ് സാധാരണ വാഷ് ബേസിൻ സ്റ്റാൻഡേർഡ് പ്രകാരം നമ്മൾ സാധാരണ എന്ത് മെറ്റീരിയൽ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈറ്റ് ഗ്ലേസ്ഡ് ചൈന ക്ലേ ആണെന്നുള്ളത് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, അത്രയും കാര്യങ്ങളൊന്നും ഒരു ഓർമ്മ വേണം നമുക്ക്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ക്ലിയർ അല്ലേ? ഓഗറിന്റെ മെറ്റീരിയൽ അതിനെ കുറിച്ച് അങ്ങനെ പറയുന്നില്ല, അത് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല. അത് ഏത് മെറ്റീരിയൽ, അലൂമിനിയം ആണോ അതോ സ്റ്റെയിൻലെസ് സ്റ്റീലോ അങ്ങനെ എന്തെങ്കിലും മെറ്റീരിയൽ ആണോ എന്ന് കൂടി. കാര്യം അലൂമിനിയം വെച്ച് ഇതിപ്പോ ഒരു സ്പ്രിങ് പോലല്ലേ ഇരിക്കുന്നത്, മിക്കവാറും അത് സ്റ്റീൽ ആവാനാണ് സാധ്യത. ഓക്കെ, അലൂമിനിയം ആവാനുള്ള എനിക്കൊന്ന് സ്പ്രിങ് സ്റ്റീൽ ആവാനാണ് സാധ്യത കൂടുതൽ. ഈ ക്രോം സ്റ്റീൽ ടൈപ്പ് ആയിരിക്കണം. നമ്മൾ ഇത് ഫ്ലെക്സിബിൾ അല്ലേ? ഫ്ലെക്സിബിൾ ആണ്. ഓക്കെ, അത് മെറ്റീരിയലിനെ കുറിച്ചൊന്നും അതിനകത്ത് പറയുന്നില്ല, അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. വേണമെങ്കിൽ ഒന്ന് നോക്കിയിട്ട് പറയാം. Identify the standard size of the angle back wash basin. Identify the standard size of the angle back wash basin. അപ്പം പലതരത്തിലുള്ള ഫ്ലാറ്റ് ബാക്ക് വാഷ് ബേസിൻ ഉണ്ടായിരുന്നു, ഓവൽ ഷേപ്പ് വാഷ് ബേസിൻ ഉണ്ട്, ആംഗിൾ ബാക്ക് വാഷ് ബേസിൻ, പലതരത്തിലുള്ള വാഷ് ബേസിൻ നമ്മൾ പെഡസ്റ്റൽ ടൈപ്പ് അങ്ങനെ കുറെ കണ്ടിരുന്നു അല്ലെ. അപ്പൊ അതിനകത്ത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആംഗിൾ ബാക്കിന് ഒരു സൈസ് പറയുന്നുണ്ട്. ഓപ്ഷൻ സി റൈറ്റ് ആണ്. അപ്പൊ അതൊരു ഫാൻസി നമ്പർ ആയതുകൊണ്ട് തന്നെ ഓർത്തിരിക്കാം. 400 എന്ന് പറയുന്നത് എന്താണ്, ഒരു ആംഗിൾ ബാക്ക് വാഷ് ബേസിന്റെ ഒരു സൈസ് ആണ് അല്ലെ. സ്ക്വയർ ഷേപ്പിലേക്കൊക്കെ വരുമ്പോൾ നമുക്കറിയാലോ, ഈ ഭിത്തിയുടെ ഒക്കെ കോർണറിലൊക്കെ നമ്മൾ ഇങ്ങനെ വെക്കാറുണ്ട് അല്ലെ, ഇത്തരത്തിലുള്ള ഒരു വാഷ് ബേസിൻ നമ്മൾ വെക്കാറുണ്ട്. അപ്പൊ അതിനെയാണ് നമ്മൾ ആംഗിൾ ബാക്ക് വാഷ് ബേസിൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ സ്റ്റാൻഡേർഡ് സൈസ് 400 × 400 mm ആണ്. ബാക്കിയുള്ള സൈസും മറ്റ് വാഷ് ബേസിന്റെ സ്റ്റാൻഡേർഡ് സൈസുകളാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ഓർത്തിരുന്നാൽ മതി. സൈസിലേക്ക് നമുക്ക് പോവാം. അപ്പൊ ഇവിടെ മെയിനായിട്ട് നമ്മൾ പഠിക്കേണ്ടത് ഈ പറയുന്ന സിങ്കിന്റെ സൈസും വാഷ് ബേസിന്റെ സൈസും ഒക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, സിങ്കിന്റെയും വാഷ് ബേസിന്റെ ഒക്കെ സൈസ് നമുക്ക് ഒരു ഐഡിയ വേണം എങ്ങനെയാണ് എന്നുള്ളത്, ജസ്റ്റ് ഒരു ഐഡിയ വേണം. അപ്പോൾ അതിനകത്ത് ഫ്ലാറ്റ് ബാക്ക് ഉണ്ട്, ആംഗിൾ ബാക്ക് ഉണ്ട്, ഓവൽ ഷേപ്പ് ഉണ്ട്. ഓവൽ ഷേപ്പിന് ഒറ്റ സൈസ് മാത്രമേ പറയുന്നുള്ളൂ. ഓവൽ ഷേപ്പിന് സ്റ്റാൻഡേർഡ് പ്രകാരം ഒറ്റ സൈസ് മാത്രമേ പറയുന്നുള്ളൂ. 570 420 ആണ്. 570 420 ആണ് സൈസ് പറയുന്നത്. ഓക്കെ, ആംഗിൾ ബാക്കിലേക്ക് വരുമ്പോൾ 400 ഓൾറെഡി നമ്മൾ കണ്ടു. നമ്മൾ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ കണ്ടത് അങ്ങനെയാണ്. ക്വസ്റ്റ്യൻ 400 ആംഗിൾ ബാക്ക് ആണ്. ഓക്കെ, പിന്നെ 600 480 വരുന്നതും ആംഗിൾ ബാക്കിന്റെ മറ്റൊരു സൈസ് ആണ്. ഓക്കെ, 600 ഇത് 1-2 തവണ എഴുതി പഠിച്ചാൽ മതിയാവും. അത് 1-2 തവണ എഴുതി പഠിക്കുമ്പോൾ അത് ക്ലിയർ ആയിരിക്കും. ഫ്ലാറ്റ് ബാക്ക് എന്ന് പറയുമ്പോൾ 630 450 550 400. ഓക്കെ,
ഓക്കെ, ഫ്ലാറ്റ് പാക്ക് എന്ന് പറയുമ്പോൾ 630, 450, അതുപോലെ തന്നെ എന്താണ് 550, 400 എന്നുള്ളതാണ് ആ ഒരു സൈസ് ഇവിടെ പറയുന്നുണ്ട്. ഇപ്പൊ 650, 450 എന്നൊക്കെ പറഞ്ഞ എന്താണ് ആ സൈസ് റേഞ്ച് ഉദ്ദേശിക്കുന്നത്? അത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് അതിനൊന്നുമില്ല, ഓർത്തിരുന്നാൽ മാത്രം മതി. ഓക്കെ, അപ്പൊ സൈസ് ഒന്ന് നോക്കിയിട്ട് പോവാ, സൈസ് നോക്കിയിട്ട് പോവാ, അത് വിട്ട് കളയണ്ട. മറ്റൊരു ചോദ്യം, ദ വേസ്റ്റ് ഫിറ്റിംഗ്സ്, ഇത് സാധാരണ കൂടുതലും ക്വസ്റ്റ്യൻ കണ്ട് ചോദിച്ചിട്ടുള്ളതാണ്. വേസ്റ്റ് ഫിറ്റിംഗ്സ് ഫോർ വാഷ് ബേസിൻ ഷാൽ ബി ഓഫ് നോമിനൽ സൈസ്. 32. അത് 32 സെന്റിമീറ്റർ തന്നെയാണ്. 32 സെന്റിമീറ്റർ ആണോ mm ആണോ? 32 പിന്നെ മില്ലിമീറ്റർ. mm അല്ലേ? അതെ. അതെ. അപ്പോൾ സെന്റിമീറ്റർ അല്ല, അത് തെറ്റിപ്പോയതാണ്. ഞാൻ ഓപ്ഷൻ കൊടുത്തതിനകത്തുള്ള തെറ്റിപ്പോയതാണ്. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പൊ അത് ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് സെന്റിമീറ്റർ ആണോ mm ആണോ ഡൗട്ട് വന്നത്. അപ്പൊ അത് ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പൊ 32 mm ആണ് എന്ത് കറസ്പോണ്ടിങ് വേസ്റ്റ് കപ്ലിംഗ് എന്നും പറയാറുണ്ട് നമ്മൾ സാധാരണ. വേസ്റ്റ് കപ്ലിംഗിന്റെ ഡയമീറ്റർ ഓഫ് കറസ്പോണ്ടിങ് വാഷ് ബേസിൻ എന്ന് പറയുന്നത്. ഓക്കെ, അത് ഓർത്തിരുന്നാൽ മതി. വാഷ് ബേസിൻ്റെത് 32 mm ആണ് വേസ്റ്റ് കപ്ലിംഗിന്റെ ഡയമീറ്റർ എന്ന് പറയുന്നത്. ഓർത്തിരുന്നാൽ മതി. ഓക്കെ, മറ്റൊരു ചോദ്യം. Okay, fine. The wash basin height from the floor to top of the rim of basin should be dash. 80 centimeter. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ടെക്സ്റ്റ് ബുക്കിനകത്ത് the wash basin height 75 to 80 സെന്റിമീറ്റർ എന്നാണ് പറയുന്നത്. ഓക്കെ, 75 to, ഇപ്പം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെ എടുത്ത് പറയുന്നുണ്ട് the wash basin height from the floor to top of the rim of the basin, അല്ലെ? ഈ പറഞ്ഞ രീതിയിൽ ഫ്ലോർ മുതൽ അതിന്റെ റിം, അതിന്റെ റിമ്മിന്റെ മുകൾ ഭാഗം വരെയുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 75 മുതൽ 80 എന്നാണ്. അപ്പൊ സാധാരണ നമ്മുടെ ക്വസ്റ്റ്യൻസ് സാധാരണ നോർമൽ കണ്ടീഷനിൽ നമ്മൾ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ഉത്തരം വരുന്നത് 80 സെന്റിമീറ്റർ തന്നെയാണ്. അതല്ല 75 കൂടി നമ്മളുടെ ഓപ്ഷനിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതോടെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ 80-ന് പകരം 75 ഉണ്ട്, 90 ഉണ്ട്, അല്ലെങ്കിൽ മറ്റ് 60, 50 തന്നു കഴിഞ്ഞാൽ 75 ആണ്. ഓക്കെ, 75, 80 വന്നു കഴിഞ്ഞാൽ അത് ഈ ബോത്ത് എ ആൻഡ് ബി ഉണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ അത് കൺസിഡർ ചെയ്യുക, ഇല്ലെങ്കിൽ 80 കൺസിഡർ ചെയ്തോ, കുഴപ്പമില്ല. കാര്യം 80 നമുക്ക് ഉത്തരമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് 75, 80 ഉണ്ട്, അതിനകത്ത് ബോത്ത് എ ആൻഡ് ബി എന്നുള്ള ഓപ്ഷൻ ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 80 കൺസിഡർ ചെയ്യാം. അതല്ല ബോത്ത് എ ആൻഡ് ബി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 75, 80 നമുക്ക് കൺസിഡർ ചെയ്യാം. കാര്യം 75 മുതൽ 80 എന്നുള്ളൊരു റേഞ്ച് ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് ഓക്കെ, ഫൈൻ. മറ്റൊരു ചോദ്യം, ദ ഫ്രണ്ട് കോർണേഴ്സ് ഓഫ് ദ വാഷ് ബേസിൻ ഷുഡ് ബി ഡാഷ് അബോവ് ദ ഫ്ലോർ. ഫ്രണ്ട് കോർണേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് ഓപ്ഷൻ എ 80, 50, 90, 100. ഇതേതായിരിക്കും ഉത്തരം? 90. നമ്മൾ പഠിക്കുന്നത് വാഷ് ബേസിൻ ആണ്, സിങ്ക് അല്ല. സിങ്കുമായി ബന്ധപ്പെട്ട് നമുക്ക് 90 നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അത് 80 തന്നെയാണ്. ഓപ്ഷൻ എ 80 സെന്റിമീറ്റർ തന്നെ വരിക. ഓക്കെ, അത് ഓർത്തിരുന്നാൽ മതി. ഫ്രണ്ട് കോർണേഴ്സ് ഓഫ് ദ വാഷ് ബേസിൻ ഷുഡ് ബി ഡാഷ് അബോവ് ദ ഫ്ലോർ. അപ്പൊ അത് 80 സെന്റിമീറ്റർ ആണ്. അപ്പൊ ഇതിപ്പം സിങ്ക് ആയിരുന്നെങ്കിൽ അവിടെ വ്യത്യാസം വന്നേനെ. സിങ്ക് ആയിരുന്നെങ്കിൽ വ്യത്യാസം വന്നേ. ഫ്രണ്ടും അതുപോലെ അല്ല, ഫ്രണ്ടിന് വരുന്ന സമയത്ത് അവിടെ 80 തന്നെയാണ്. ടോപ്പ് ആണെങ്കിലാണ് എന്ത് വരുന്നുണ്ടാവുക? ഫ്രണ്ട് എഡ്ജ് ഓഫ് ദ സിങ്ക് മുതൽ ഫ്ലോർ വരെയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് 80 തന്നെയാണ്. ടോപ്പ് സർഫസ് മുതൽ ഫ്ലോർ വരെയാണെന്നുണ്ടെങ്കിലാണ് 90 വരുന്നത്. ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്, നമുക്കത് ക്ലിയർ ആക്കാം. ഓക്കെ. അപ്പൊ അത് ഒന്ന് ഓർത്തിരുന്നാൽ മതി. അത് കൺഫ്യൂഷൻ നമ്മൾ ക്ലാസ് നമ്മൾ എടുത്ത സമയത്തും ചെറിയ കൺഫ്യൂഷൻ വന്നൊരു ഏരിയ ആയിരുന്നു അത്. അപ്പൊ ഇങ്ങനൊരു ചോദ്യം വരികയാണ്, ദാറ്റ് ഈസ് ദ ഫിക്സിംഗ് ഹൈറ്റ് ഫ്രം ദ ഫ്ലോർ ടു ദ ടോപ്പ് ഓഫ് ദ റിം ഓഫ് ദ ബേസിൻ ജനറലി ഈസ് 80 സെന്റിമീറ്റർ. അപ്പൊ ജനറലി 80 സെന്റിമീറ്റർ ആണ്. എന്നാൽ 75 വന്നതുകൊണ്ടും തെറ്റൊന്നുമില്ല. ഓക്കെ, അപ്പൊ 75 മുതൽ 80 എന്നുള്ളതാണ് സാധാരണ അല്ലെങ്കിൽ റേഞ്ച്. പക്ഷെ ജനറലി നമ്മൾ കാണുന്നത് 80 സെന്റിമീറ്റർ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ കണ്ട 32 mm എന്ന് പറയുന്ന സെന്റിമീറ്റർ ആണ് അവിടെ ഓപ്ഷനിൽ കണ്ടിരുന്നത്. mm തന്നെയാണ്, സംശയമൊന്നും വേണ്ട. അപ്പൊ 32 mm ആണ് നമ്മൾ സാധാരണ ആ ഒരു വേസ്റ്റ് കപ്ലിംഗിൽ നമ്മൾ കൊടുക്കാറ്. വേസ്റ്റ് കപ്ലിംഗിൽ നമ്മൾ ഡിസ്ചാർജ് പൈപ്പിലേക്ക് കണക്ട് ചെയ്യുന്നത് 32 mm ഡയമീറ്റർ ഉള്ള പൈപ്പ് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ അതാണ് എന്റെ ഡയമീറ്റർ എന്നുള്ളത് ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ഫൈൻ. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ഇൻസ്റ്റാളേഷൻ ഓഫ് വാഷ് ബേസിനുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ടാവുക, ഡയമെൻഷൻസും മറ്റു കാര്യങ്ങളും ഒക്കെ. മറ്റൊരു ചോദ്യം ഇതാണ്, ഫോർ ആൻ ഓഫീസ് ബിൽഡിംഗ്, ഒരു ഓഫീസ് ബിൽഡിംഗ് കൺസിഡർ ചെയ്യുക. ഹൗ മെനി വാഷ് ബേസിൻസ് ആർ റിക്വയർഡ് ഫോർ എവറി 100 പീപ്പിൾ? ഒരു ഓഫീസ് ബിൽഡിങ്ങിനകത്തുണ്ട്. ഒരു ഓഫീസ് ബിൽഡിങ്ങിനകത്ത് 100 പേര് അടങ്ങുന്ന ജോലിക്കാരാണുള്ളത്. അപ്പോൾ എത്ര വാഷ് ബേസിൻസ് നമുക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യണം? ഒരു റേഷ്യോ ഉണ്ട്.
അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഓഫീസ് ബിൽഡിങ്ങിന്റെ കേസാണ്. അവിടെ എത്ര വാഷ് ബേസിൻസ് വേണം ഫോർ എവരി 100 പീപ്പിൾ, ഓരോ 100 ആൾക്കാർക്ക് വേണ്ടിയിട്ട് എത്ര വാഷ് ബേസിൻസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലെങ്കിൽ ഫിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓപ്ഷൻ എ 4, ഓപ്ഷൻ ബി 6, ഓപ്ഷൻ സി 3, ഓപ്ഷൻ ഡി 10. ഏതായിരിക്കും? ഇവിടെ 10 അല്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ 4 ആണ് കേട്ടോ. ഇവിടെ 4 ആണ്. അതായത് ഞാനത് പറയാം. സോ ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ടേബിൾ ആണ്. അപ്പൊ ഈ ടേബിളിനകത്ത് ഒരു ഇങ്ങനെ പറയുന്നുണ്ട് ഓഫീസ് ബിൽഡിങ്ങിന്റെ കറസ്പോണ്ടിങ് ഫിറ്റ്മെന്റ്, ദെൻ ഫോർ മെയിൽ പേഴ്സണൽസ്, ഫോർ ഫീമെയിൽ പേഴ്സണൽസ് എന്ന് എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള കുറച്ച് വാല്യൂസ് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ മെയിൻ ആയിട്ട് ഒന്ന് നോക്കേണ്ടത് വാട്ടർ ക്ലോസറ്റ് ആണ്. വാട്ടർ ക്ലോസറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഓഫീസ് ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഫോർ എവരി 25% ഒരെണ്ണം വേണം എന്നാണ് പറയുന്നത്. ഫോർ എവരി 25% 1 വാട്ടർ ക്ലോസറ്റ് ഷുഡ് ബി ദെയർ. അത് മെയിലിന്റെ കേസിൽ. ഫീമെയിലിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഫോർ എവരി 15% ഒരെണ്ണം വേണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പം ദെൻ ടാപ്പ്, നമ്മളവിടെ യൂസ് ചെയ്യുന്ന ടാപ്പ് ഉണ്ടല്ലോ, അബ്ലൂഷൻ ടാപ്പ്. അപ്പം അത് നോക്കുന്നത് ഈച്ച് വാട്ടർ ക്ലോസറ്റ്, ഓരോ വാട്ടർ ക്ലോസറ്റും ഒരെണ്ണം എന്നുള്ളത് തന്നെയാണ്. അത് 2 ആൾക്കും ഒരുപോലെ തന്നെയാണ് ഒരെണ്ണം വേണ്ടി വരും. ഓക്കെ, ഡ്രിങ്കിങ് ഫൗണ്ടെയിൻസ്, അതായത് നമുക്ക് ഈ പറഞ്ഞ വെള്ളം കുടിക്കുന്ന ഏരിയ ഉണ്ടാവുമല്ലോ, ഡ്രിങ്കിങ് ഫൗണ്ടെയിൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡ്രിങ്കിങ് ഫൗണ്ടെയിൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം പെർ 100 പേഴ്സൺസ്, 100 പേർക്ക് ഒരെണ്ണം എന്നുള്ള രീതിയിൽ ഡ്രിങ്കിങ് ഫൗണ്ടെയിൻസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. അത് ഫീമെയിൽ ആയിക്കോട്ടെ, അതും അങ്ങനെ തന്നെയാണ്. ഓക്കെ, സോറി. യൂറിനൽസിലേക്ക് വരുമ്പം നിൽ അപ് ടു 6%. അപ്പം ഇവിടെ എന്താണ് 6 പേഴ്സൺസ് ഒക്കെ ഉള്ളവരെ 6 വരെ വേണ്ട എന്നാണ് അവർ പറയുന്നത്. എങ്കിലും കുഴപ്പമില്ലാന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും നിൽ അപ് ടു 6% ആണ്. സോ അതിനുശേഷം സെയിം അത് ഇതുപോലെ തന്നെയാണ്. എന്ത് നിൽ അപ് ടു 6% തന്നെയാണ്. അപ്പൊ 1 for 7 to 20%, 2 for 21 to 45%, 3 for 46 to 70%, 4 for 71 to 100%. അപ്പൊ ഇതൊന്നും അത്ര നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോ ചോദിച്ച ചോദ്യം എന്താണ്? വാഷ് ബേസിൻ ആണ്. വാഷ് ബേസിൻ എന്ന് പറഞ്ഞാൽ 1 for every 25% ആണ് അല്ലെ? ഈ പറഞ്ഞ ഇതില് 1 for every 25%. നമ്മുടെ ചോദ്യത്തിനകത്ത് എത്ര പേരായിരുന്നു ഉണ്ടായിരുന്നത്? 100 പേരായിരുന്നു ഉണ്ടായിരുന്നത്. 100 പേര്. അപ്പൊ 100 പേരാകുമ്പോൾ കറസ്പോണ്ടിങ് എത്ര വേണം? 4 എണ്ണം വേണം അല്ലെ? 4 എണ്ണം വേണം. അപ്പൊ അതാണ് നമ്മുടെ ഉത്തരമായിട്ട് വന്നത്. ഓക്കെ, അപ്പം ബാത്ത് അല്ലെ, ബാത്ത് വന്നിട്ട് പ്രിഫറബിളി 1 on each floor അല്ലെ, ഓരോ ഫ്ലോറിലും ഒരെണ്ണമാണ്. ഓഫീസ് ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളമാണ് ഈ പറയുന്നത്. ക്ലീനേഴ്സ് സിങ്ക് എന്ന് പറയുന്നതും ഓരോ ഫ്ലോറിലും ഒരെണ്ണം മതി എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് ആ ഒരു മനസ്സിലാക്കേണ്ട ഒരു ടേബിൾ. നമ്മളുടെ ആ ഒരു ഓഫീസ് ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് ഫിറ്റ്മെന്റ്, നമ്മുടെ ഈ പറയുന്ന ഓരോ ഫിറ്റ് ഉണ്ടല്ലോ, ഈ പറഞ്ഞ ക്ലോസറ്റ്, അബ്ലൂഷൻ ടാപ്പ്, ഡ്രിങ്കിങ് ഫൗണ്ടൻസ്, യൂറിനൽസ്, വാഷ് ബേസിൻ, അങ്ങനെയുള്ള ഓരോ സാനിറ്ററി ഫിറ്റിംഗ്സിന്റെയും എണ്ണം എന്തിനെ അടിസ്ഥാനപ്പെടുത്തി? പേഴ്സണൽസിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു കണക്ക്. ഓക്കെ, ഇതൊന്ന് നോട്ട് ചെയ്ത് പോയാൽ മതി, ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ ആണല്ലോ? ഒരു ചോദ്യം വന്നാൽ നമ്മൾ ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, അപ്പം ഡ്രിങ്കിങ് ഫൗണ്ടെയിൻ 100 പേർക്ക് ഒരെണ്ണം, അത് അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ്. വാട്ടർ ക്ലോസറ്റ് 25 പേർക്ക് ഒരെണ്ണം. ഓക്കെ, അത്തരത്തിലുള്ള മെയിൻ ആയിട്ടുള്ളത് എങ്കിലും നമ്മളൊന്ന് നോക്കിയിട്ട് പോവാം. മറ്റൊരു ചോദ്യം, ഡ്രെയിൻ ബോർഡ് ആർ യൂഷ്വലി പ്രൊവൈഡഡ് വിത്ത്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയാണ്. ഡ്രെയിൻ ബോർഡ് സിങ്ക് സംശയമൊന്നും വേണ്ട. ഡ്രെയിൻ ബോർഡ്സ് ആർ യൂഷ്വലി പ്രൊവൈഡഡ് വിത്ത് സിങ്ക് തന്നെയാണ്. സിങ്ക് അല്ലെ, സിങ്ക്. ഓക്കെ, ഫൈൻ. ഈ WC എന്ന് പറയുന്ന എന്താണ്? വാട്ടർ ക്ലോസറ്റ് ആണ് കേട്ടോ. വാട്ടർ സിങ്കിലാണ് നമ്മൾ സാധാരണ ഡ്രെയിൻ ബോർഡ് കൊടുക്കാറ്. ഡ്രെയിൻ ബോർഡ്. കിച്ചൺ സിങ്ക് ആർ യൂഷ്വലി മെയ്ഡ് ഓഫ് വാട്ടർ ക്ലോസറ്റ്. കിച്ചൺ സിങ്ക് ആർ യൂഷ്വലി സ്റ്റെയിൻലെസ് സ്റ്റീൽ. നമ്മൾ സാധാരണ കിച്ചൺ സിങ്ക് ഒക്കെ നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിക്കാറ്. അപ്പൊ എപ്പോക്സി റെസിൻ നമ്മൾ സിങ്ക് നിർമ്മിക്കാറോ? അത് ലാബിലെ വാഷ് ബേസിൻ, ലബോറട്ടറി സിങ്ക്. അതെ, ലബോറട്ടറി സിങ്ക് ആണെന്നുണ്ടെങ്കിൽ ചോദ്യത്തിനകത്ത് കിച്ചൺ മാറി ലബോറട്ടറി ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഉത്തരം എപ്പോക്സി ആയിരിക്കും വരുന്നത്. ഓക്കെ, അത് ഫൈൻ. ഓക്കെ, അപ്പം ഇതാണ് നമ്മളുടെ ഒരു സിങ്കിന്റെ ചിത്രം. അപ്പൊ സിങ്കിന്റെ ചിത്രത്തിനോട് ചേർന്ന് ഈ ഇരിക്കുന്ന ഒരു ബോർഡാണല്ലോ നമ്മൾ ഈ പറഞ്ഞ എന്താണ് വാഷ് ചെയ്തതിനു ശേഷം നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വെള്ളം പതുക്കെ വീണിട്ട് ഇവിടെ തന്നെ വീണ്ടും സിങ്കിലേക്ക് തന്നെ ഒരു വീഴും. അപ്പൊ ഒരു ചെറിയൊരു എന്താണ് സ്ലോപ്പ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടോ? അതിന് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ, ഡ്രെയിൻ ബോർഡ് എന്ന് പറയുന്നത്. സോ ഇവിടെ ഒരു ഓവർഫ്ലോ ഹോൾ ഉണ്ട്. ഓവർഫ്ലോ ഹോൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഇതിനകത്ത് നിറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓവർഫ്ലോ ഹോൾ വഴി കറസ്പോണ്ടിങ് ഡ്രെയിൻ പൈപ്പ് വഴി പുറത്തേക്ക് പോകുള്ളൂ. അതായത് ഇതുവഴി പുറത്തേക്ക് പോകാതെ ആ ഹോള് വഴി നമുക്ക്
പുറത്തേക്ക് പൊക്കോളൂ. അതാണ് ഓവർഫ്ലോ ഹോൾ എന്ന് പറയുന്നത്. സോ മെയിൻ ആയിട്ട് ഒരു റെക്ടാങ്കുലർ ഹോളോ വെസൽ ആണ് ബേസിക്കലി നമ്മുടെ സിങ്ക് എന്ന് പറയുന്നത്. യൂട്ടൻസിൽസ് ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു നമ്മുടെ ഡിവൈസ് ആണ് നമ്മുടെ സിങ്ക് എന്ന് പറയുന്നത്. സോ then kitchen sink in place where a lot of work is performed, then washing utensils, vegetables, etc. അതൊന്നും കാര്യമില്ല. നമുക്ക് വേണ്ടുന്നത് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡ്രെയിൻ ബോർഡ് അതിനോട് ചേർന്ന് തന്നെയാണ് ഉള്ളത്. അപ്പൊ അത് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ ഫൈൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ ഫൈൻ. മറ്റൊരു ചോദ്യം, the height of the top of the sink from floor should be. ടോപ്പ് ഓഫ് ദ സിങ്ക് ഫ്രം ഫ്ലോർ ഷുഡ് ബി എന്തായിരിക്കും? ഇത് 90 സെന്റിമീറ്റർ എന്തായാലും ഉണ്ട്. അതെ സംശയം വേണ്ട. അപ്പൊ ഇവിടെ ടോപ്പ് ഓഫ് ദ ഫ്ലോർ മുതൽ ടോപ്പ് ഓഫ് ദ സിങ്ക് മുതൽ ഫ്ലോർ വരെയുള്ള ഡിസ്റ്റൻസ് 90 സെന്റിമീറ്റർ തന്നെയാണ്. അതിന് സംശയമൊന്നും വേണ്ട. അതാണ് റൈറ്റ് ആൻസർ. ഓക്കെ, അത് ഓർത്തിരിക്കാം. എയും ബിയും എന്തായാലും അല്ല. എയും ബിയും നമ്മൾ പറഞ്ഞ എന്തിന്റെയാണ്? അത് വാഷ് ബേസിൻ്റെതാണ്. അത് വാഷ് ബേസിന്റെ ആണ്. കാര്യങ്ങൾ 75ഉം 80ഉം പറഞ്ഞത് വാഷ് ബേസിൻ്റെതാണ്. സിങ്കിന്റെ കേസിൽ സംശയം വേണ്ട, 90 സെന്റിമീറ്റർ തന്നെയാണ് ടോപ്പ് ഓഫ് ദ സിങ്ക് മുതൽ ഫ്ലോർ വരെയുള്ള ഡിസ്റ്റൻസ്. ഓക്കെ, ആ ഒരു ഹൈറ്റ്. ഓക്കെ ഫൈൻ. അപ്പൊ രണ്ട് വാല്യൂസ് ആണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. ആ രണ്ട് സെന്റൻസും അതുപോലെ തന്നെ ഓർത്തിരിക്കാം. ടോപ്പ് ഓഫ് ദ സിങ്ക് മുതൽ ഫ്ലോർ വരെയുള്ള ഡിസ്റ്റൻസ് 90 സെന്റിമീറ്റർ. അതുപോലെ തന്നെ ഫ്രണ്ട് എഡ്ജ് മുതൽ അതുപോലെ തന്നെ ഫ്ലോർ ലെവൽ വരെയുള്ള ഡിസ്റ്റൻസ് 80 സെന്റിമീറ്റർ. അപ്പൊ ഇത് രണ്ടും ഓർത്തിരിക്കാം. ഓക്കെ, ഇത് രണ്ടും ഓർത്തിരിക്കാം. എന്താണ് ഒരു സിങ്കിനെ സംബന്ധിച്ചോളം, കിച്ചൺ സിങ്കിനെ സംബന്ധിച്ചോളം ബേസിക്കലി അതിന്റെ ഹൈറ്റ് സിങ്കിന്റെ മുകൾ ഭാഗം മുതൽ ടോപ്പ് ഓഫ് ദ സിങ്ക് ടു ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ 90, ഫ്രണ്ട് എഡ്ജ് ഓഫ് ദ സിങ്ക് ഫ്രം ദ ഫ്ലോർ ലെവൽ ആണെന്നുണ്ടെങ്കിൽ അത് 80. ടോപ്പ് ആകുമ്പോൾ കൂടുതലാണ്, എഡ്ജ് ആകുമ്പോൾ കുറവാണെന്ന് ഓർത്തിരുന്നാൽ മതി. ഏതെങ്കിലും ഒന്ന് ടോപ്പ് എന്ന് പറയുമ്പോൾ കൂടുതലാണ്, ടോപ്പ് വാല്യൂ ആണെന്ന് ഓർത്തിരുന്നാൽ മതി 90. ഫ്രണ്ട് എഡ്ജ് ആകുമ്പോൾ 80. അപ്പൊ അങ്ങനെ ഓർത്തിരുന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. സോ ഇൻ ഓർഡർ ടു എൻഷുർ ലോങ് ലൈഫ് ഓഫ് ദ സിങ്ക് ഷുഡ് ബി ക്ലീൻഡ് വിത്ത് മൈൽഡ് ഡിറ്റർജന്റ്. അല്ലെ, വളരെ മൈൽഡ് ആയിട്ടുള്ള വലിയ തീവ്രതയൊന്നും ഇല്ലാത്ത ഡിറ്റർജന്റ് വെച്ചിട്ട് വേണം നമ്മൾ അത് കഴുകാനും വൃത്തിയാക്കാനും ഒക്കെ. ഓക്കെ, അതൊന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, അപ്പൊ കിച്ചൺ സിങ്കുമായി ബന്ധപ്പെട്ട അതിന്റെ ഹൈറ്റ് അല്ലെങ്കിൽ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ട അതിന്റെ ഹൈറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ഓക്കെ, ഇത് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. ലബോറട്ടറി സിങ്ക് ആർ യൂഷ്വലി മെയ്ഡ് ഓഫ്. എന്താണ് അത്? ഇപ്പോക്സി റെസിൻ ആണ്. സംശയമൊന്നും വേണ്ട. ലബോറട്ടറി സിങ്ക് ആണെന്നുണ്ടെങ്കിൽ അത് ഇപ്പോക്സി റെസിൻ തന്നെയാണ്. കിച്ചൺ സിങ്ക് ആണെന്നുണ്ടെങ്കിൽ അത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണ്. ഓർത്തിരുന്നാൽ മതി. ഓക്കെ, അപ്പൊ ലബോറട്ടറി സിങ്ക് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഇപ്പോക്സി യൂസ് ചെയ്യുന്ന വെച്ചാൽ അവിടെ ഈ പറയുന്ന ഹാംഫുൾ കെമിക്കൽസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അത്തരത്തിൽ സ്റ്റീലുമായിട്ടൊക്കെ റിയാക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് കെമിക്കൽസ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ സാധാരണ ഒരു റെസിൻ, അല്ലെ, എപ്പോക്സി റെസിൻ ആണ് നമ്മൾ മോസ്റ്റ് പോപ്പുലർ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സിങ്ക് മെറ്റീരിയൽ ആയിട്ട്. അപ്പൊ അത്തരത്തിൽ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൈ റെസിസ്റ്റൻസ് ടു മെനി ആസിഡ്സ്, സോൾവെന്റ്സ് ആൻഡ് അതർ ഇനേർട്ട് കെമിക്കൽസ് ഫൗണ്ട് ഇൻ ബോത്ത് കൊമേഴ്ഷ്യൽ ആൻഡ് എഡ്യൂക്കേഷണൽ ലബോറട്ടറി സെറ്റിംഗ്സ്. അപ്പൊ അത്തരത്തില് അപ്പോ എന്താണ് ഈ പറയുന്ന ഇനേർട്ടായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അവിടെ റിയാക്ഷൻസ് ഒന്നും കൂടുതൽ നടക്കാത്ത രീതിയിലുള്ള ഒരു മെറ്റീരിയൽ ആണ് നമുക്ക് വേണ്ടുന്നത്. സോ അതുകൊണ്ട് തന്നെ എപ്പോക്സി റെസിൻ ആണ് മോസ്റ്റ് പോപ്പുലർ ആയിട്ട് നമ്മൾ ലബോറട്ടറി സിങ്ക് മെറ്റീരിയൽ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അത്രയും നോക്കിയിരുന്നാൽ മതി. ഇപ്പോക്സി റെസിൻ. മറ്റൊരു ചോദ്യം, ഐഡന്റിഫൈ ദ സ്റ്റാൻഡേർഡ് സൈസ് ഓഫ് കിച്ചൺ സിങ്ക്. കിച്ചൺ സിങ്കിന്റെ സ്റ്റാൻഡേർഡ് സൈസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ ഇവിടെ 4 ഓപ്ഷൻസും തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ 3 ഓപ്ഷൻസും, പിന്നെ അവസാനത്തെ ഓൾ ഓഫ് ദി എബോവ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 600, 450, 250 ഉണ്ട്. 750, 450, 250 ഉണ്ട്. 600, 450, 150 ഉണ്ട്. അപ്പൊ ഇവിടെ ഏതൊക്കെയാണ് ഉത്തരം വരിക? അത് എല്ലാം അതിന്റെ സൈസ് തന്നെയാണ്. ഓൾ ഓഫ് ദി എബോവ് ആണ്. അപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതൊരു റിലേഷൻ ഒന്ന് ഓർത്തിരുന്നാൽ മതി എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ കിച്ചൺ സിങ്കിന്റെ ഒരു റിലേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ നടുക്ക് എല്ലാം 450 ആണ്. ഈ കിച്ചൺ സിങ്കിന്റെ റിലേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നടുവിലത്തെ വാല്യൂ എല്ലാം എന്താണ്? 450 ആണ്. ഓക്കെ, ബാക്കി ആദ്യം നോക്കി 600, 600, 750 അല്ലെ, 600, 600, 750. ബാക്കി എന്താണ്? 150, 250, 250. ഓക്കെ, അപ്പോ ഇതൊന്ന് എഴുതുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാൻ വേണമെങ്കിൽ എഴുതുമ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ 600 ഇവിടെ എഴുതാം.
ആദ്യം 450 വേണമെങ്കിൽ എല്ലായിടത്തും അങ്ങ് എഴുതാം. ഓക്കെ, ഇവിടെ 2 ഇട്ട സ്ഥിതിക്ക് ബാക്കി ഒരു 250 ഇവിടെയും ഒരു 250 ഇവിടെ ഇടാം. ഓക്കെ ഓക്കെ, അപ്പൊ ഏകദേശം ഒരു ധാരണ കിട്ടി എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഈ 2 പ്ലേസ് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും 600, 450, 150 ഇവിടെ എന്തായാലും കൂടുതലായിരിക്കും. 600-നെക്കാട്ടി കൂടുതലായിരിക്കും. അപ്പം 750. അപ്പൊ അത്തരത്തിലൊക്കെ വേണമെങ്കിൽ 1-2 തവണ എഴുതി പഠിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും റിലേഷൻ ഒക്കെ വേണമെങ്കിൽ എഴുതി നോക്കാം. ഓക്കെ, അത് അവരവരുടെ ഒരു രീതിയിൽ പഠിച്ചാൽ മതി. എങ്ങനെയാണെങ്കിലും നമ്മൾ പഠിക്കണം. അപ്പൊ ഒന്നെങ്കിലും എഴുതി പഠിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ആ ഒരു രീതിയിൽ എഴുതി പഠിച്ചാൽ മതി. കൂടുതലും കിച്ചൺ സിങ്കിങ് ക്വസ്റ്റ്യൻ ആണ് കണ്ടിട്ടുള്ളത്. ലബോറട്ടറി സിങ്കിലേക്കൊന്നും അങ്ങനെ പോയത് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും കൂടുതലും കിച്ചൺ സിങ്ക്, വാഷ് ബേസിൻ അതൊക്കെയാണ് കൂടുതലും. വാട്ടർ ക്ലോസറ്റ് അങ്ങനെയൊക്കെയുള്ള ഏരിയ ആണ് കൂടുതലും മെയിൻ ആയിട്ടുള്ള ഏരിയ വരുന്നുണ്ടാവുക. ഓക്കെ, അതല്ല താഴെ ലബോറട്ടറിയിലേക്ക് വരുന്ന സമയത്ത് കുറച്ചുകൂടെ സ്പെസിഫിക്കേഷൻ അല്ലെങ്കിൽ എന്താണ് ഡയമെൻഷൻസ് കൂടുതൽ അവൈലബിൾ ആണ്. വലിപ്പം കൂടുതൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡയമെൻഷൻ വാല്യൂസ് കൂടുതലുണ്ട്, അല്ലെങ്കിൽ എന്താണ് കൂടുതലായിട്ടുള്ള സൈസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ 400, 250, അപ്പൊ അവിടെയും 250, 300, 350, 400. ഓക്കെ, അല്ലെങ്കിൽ 400, 450, 500, 600. ആദ്യത്തെ 3 150 ബാക്കി. അപ്പൊ അത്തരത്തിലൊന്ന് എഴുതി പഠിക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും കിച്ചൺ സിങ്ക് വിട്ടുകളയരുത്. കിച്ചൺ സിങ്ക് വിട്ടുകളയണ്ട, അത് ഇമ്പോർട്ടന്റ് ആണ്. ലബോറട്ടറി ഒന്ന് എഴുതി നോക്കുക, എഴുതി പഠിക്കുക. ഓക്കെ, ഓക്കെ ആണോ? ക്ലിയർ ആണോ? ക്ലിയർ. ഓക്കെ. മറ്റൊരു ചോദ്യം, വേസ്റ്റ് ഫിറ്റിംഗ് ഫോർ സിങ്ക് ഷാൽ ബി ഓഫ് നോമിനൽ സൈസ്. ഇവിടെ സെന്റിമീറ്റർ അല്ല mm ആണ് വരിക. എത്ര mm ആണ്? സിങ്ക് ആവുമ്പം 50, സിങ്ക് ആവുമ്പോ 50. അപ്പൊ ശ്രദ്ധിക്കണം, ഈ പറയുന്ന നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. പക്ഷെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം നമ്മൾ ഈ പറയുന്ന ഓപ്ഷൻസ് എടുക്കുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ 50 ആണ് സിങ്കുമായി ബന്ധപ്പെട്ട് നമുക്ക് 50 ആണ് നമ്മളുടെ വേസ്റ്റ് കപ്ലിങ്ങിന്റെ ഡയമീറ്റർ വരിക. വാഷ് ബേസിനുമായി ബന്ധപ്പെട്ടാണ് 32 വരുന്നതെന്നുകൂടി ഓർത്തിരിക്കാം. ഓക്കെ, ഫൈൻ. മറ്റൊരു ചോദ്യം, വേസ്റ്റ് പൈപ്പ് സൈസ് ജനറലി യൂസ്ഡ് ഇൻ ബാത്ത് ടബില് 40 സംശയമൊന്നും വേണ്ട. വേസ്റ്റ് പൈപ്പ് സൈസ് ജനറലി യൂസ്ഡ് ഇൻ ബാത്ത് ടബിലാണെന്നുണ്ടെങ്കിൽ അത് 40 mm സൈസ് ആണ്. 40 mm സൈസ് ആണ് നമ്മൾ ജനറലി യൂസ് ചെയ്യുന്നത്. അപ്പൊ ഒരു ചിത്രത്തിനകത്ത് തന്നെ എടുത്ത് പറയുന്നുണ്ടല്ലോ, വേസ്റ്റ് ഹോൾ ഉണ്ടാവും, സ്യൂട്ടബിൾ 40 mm വേസ്റ്റ് ഫിറ്റിംഗ് ആണ് നമ്മളത് ചെയ്യുന്നുണ്ടാവുക. അപ്പം എല്ലാത്തിന്റെയും വേസ്റ്റ് ഫിറ്റിംഗ്, അപ്പൊ ബാത്ത് ടബ് ആണെന്നുണ്ടെങ്കിൽ 40, അല്ലെങ്കിൽ വാഷ് ബേസിൻ ആണെന്നുണ്ടെങ്കിൽ 32, സിങ്ക് ആണെന്നുണ്ടെങ്കിൽ അത് 50, അങ്ങനെയൊക്കെയുള്ള വാല്യൂസ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. മെയിനായിട്ട് ഈ വേസ്റ്റ് ഫിറ്റിംഗ് അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻ ആണ് കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പൊ അത് 40 ആണെന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, ഫൈൻ, അത്രയും മതിയാവും നമുക്ക്. മറ്റൊരു ചോദ്യം, സോറി, the diameter of the fire hose nozzle is about 63. ഫയർ ഹോസ് നോസിൽ നോസിലാണ്. അപ്പൊ അതാണ് ഞാൻ നേരത്തെ, അതെ 28 ആണ്. റൈറ്റ് ആൻസർ 28 ആണ്. അപ്പൊ നമ്മൾ ഈ 63 എന്ന് പറഞ്ഞ എന്താണ്? ഹോസിന്റെ ഡയമീറ്റർ ആണ്. ഞാനതാ നോസിലിന് വട്ടം ഇടാനുള്ള കാര്യം അതാണ്. ഫയർ ഹോസ് നോസിൽ എന്ന് പറഞ്ഞിട്ട് വട്ടം ഇടാനുള്ള കാര്യം അതാണ്. അപ്പൊ അത് ഫയർ ഹോസിന് അറിയാം നമുക്ക് എന്താണ് 63 ആണ്. ഫയർ ഹോസ് കണക്ട് ചെയ്യാനുള്ള ആ ഒരു ഡയമെൻഷൻ വരുന്നത് 63 ആണ്. ഹോസിന്റെ ഡയമീറ്റർ 63. പക്ഷെ നോസിലിന്റെ ഡയമീറ്ററിലേക്ക് വരുമ്പോൾ എന്താണ്? അത് 28 ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഡയമീറ്റർ ഓഫ് ദ ഫയർ ഹോസ് നോസിൽ ഈസ് അബൌട്ട് 28 mm എന്ന് ഓർത്തിരിക്കാം. മറ്റൊരു ചോദ്യം, പ്രഷർ ഹെഡ് ഇൻ ദ നോസിൽ ഓഫ് ദ ഫയർ ഹോസ് ഈസ് കെപ്റ്റ് അറ്റ് അബൌട്ട്. ഒരു പ്രഷർ ഹെഡ് 35 മീറ്റർ ആണ്. 35 മീറ്റർ ആണ് കേട്ടോ. അപ്പൊ റൈറ്റ് ആൻസർ ആണ്. 35 മീറ്റർ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക, ആ ഒരു ഹെഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവുക. 35 മീറ്റർ ആണ്. അപ്പൊ ഞാൻ ഓപ്ഷനകത്ത് മാറിപ്പോകുന്നതാണ്. പല ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓപ്ഷനൊക്കെ സെയിം ആയതുകൊണ്ട് അങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ടുള്ള വിഷയമാണ് വരുന്നത്. ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പൊ അത് ഒന്ന് ഓർത്തിരുന്നാൽ മതി. പ്രഷർ ഹെഡ് ഇൻ ദ നോസിൽ ഓഫ് ദ ഫയർ ഹോസ് ഈസ് കെപ്റ്റ് എത്രയാണ്? ആ ഒരു പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് 35 ആണ് എന്നുള്ളത് ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പം 28 mm ആണ് നമ്മളുടെ നോസിലിന്റെ സൈസ്. എന്നാൽ പ്രഷറിലേക്ക് വരുമ്പോൾ അവിടെ വരുന്ന പ്രഷർ എന്ന് പറഞ്ഞാൽ 35 മീറ്റർ ആണ് എന്നുള്ളത് ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ഫൈൻ. സോ അതുമായി ബന്ധപ്പെട്ടുള്ള നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്
അതിനകത്ത് 1-2 പോയിന്റുകൾ ആഡ് ചെയ്യേണ്ടതായിട്ടുള്ളത് ഓൾറെഡി നമ്മൾ കണ്ടു. എന്താണ്? ഫയർ ഹോസ് കെപ്റ്റ് അറ്റ് അബൌട്ട് 35 മീറ്റർ തന്നെയാണ്, സംശയമൊന്നുമില്ല. ഫയർ ഹോസിന്റെ നോസിലിന്റെ സൈസ് 28 mm തന്നെയാണ് ഡയമീറ്റർ വരുന്നുണ്ടാവുക. പിന്നെ വലിയ ബിഗ് സിറ്റീസിലേക്കൊക്കെ വരുമ്പോൾ പ്രഷർ, വാട്ടർ പ്രഷർ എന്ന് പറയുമ്പോൾ അപ് ടു 100 മീറ്റർ വരെയൊക്കെ പോവാറുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ അതിന്റെ പ്രഷർ ഹെഡിന്റെ അനുസരിച്ച് നമുക്ക് പമ്പ് യൂസ് ചെയ്തിട്ടും പമ്പ് യൂസ് ചെയ്യാണ്ടും നമുക്ക് ചെയ്യാൻ പറ്റും. ഏകദേശം 7 മുതൽ 14 മീറ്റർ ഹെഡ് വാട്ടർ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പമ്പ് യൂസ് ചെയ്തേ പറ്റുള്ളൂ. അപ്പം അവിടെ നമ്മൾ നമുക്ക് പമ്പ്ഡ് ത്രൂ മോട്ടോഴ്സിന്റെ സഹായത്തോട് കൂട്ടി നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അതല്ല 35 മുതൽ, അല്ലെ, മിനിമം ഒരു 35 വേണം, 35 മുതൽ 50 മീറ്റർ ഒക്കെ അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ അവിടെ പമ്പിന്റെയോ മറ്റു കാര്യങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫയർ ഹൈഡ്രന്റിൽ നിന്ന് വെള്ളം എടുത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ അത് ഓർത്തിരുന്നാൽ മതി. 7 മുതൽ 14 മീറ്റർ ഹെഡ് ഓഫ് വാട്ടർ പ്രഷർ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ വി നീഡ് ടു യൂസ് സം എക്സ്റ്റേണൽ പവർ സോഴ്സസ്, അല്ല ഈ പറഞ്ഞ രീതിയിൽ ഒരു മോട്ടറോ പമ്പോ ഒക്കെ നമുക്ക് യൂസ് ചെയ്ത് വേണം നമുക്ക് എന്ത് ചെയ്യാൻ ആ ഒരു പ്രഷറിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ 35 മുതൽ 50 മീറ്റർ ഹെഡൊക്കെ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അവിടെ പമ്പിന്റെ ആവശ്യമില്ല. പക്ഷെ വലിയ വലിയ സിറ്റികളിലൊക്കെ ഒരു 100 മീറ്റർ വരെയൊക്കെ സാധാരണ പോകാറുണ്ട് ഈ പ്രഷറിന്റെ റേഞ്ച്. ഓക്കെ, ഒന്ന് ഓർത്തിരുന്നാൽ മതി, ഓർത്തിരിക്കാം. സോ മറ്റൊരു ചോദ്യം, ഇത് നമ്മൾ ഓൾറെഡി കണ്ടതായിരുന്നു. എന്താണ്? ഡയമീറ്റർ ഓഫ് ദ ഹോസ് പോസ്റ്റ് ഹൈഡ്രന്റ്, അല്ലെ, ഈ പറഞ്ഞ ഹോസ് ഇൻ പോസ്റ്റ് ഹൈഡ്രന്റ് യൂഷ്വലി ഡയമീറ്റർ ഓഫ് ദ 63, സംശയമൊന്നും വേണ്ട, അത് 63 തന്നെയാണ്. അപ്പൊ ഇത്തരത്തില് ഡയമീറ്റർ ഓഫ് ദ ഹോസ് ഇൻ പോസ്റ്റ് ഹൈഡ്രന്റ് യൂഷ്വലി എത്രയാണ്? 63 എന്നുള്ളത്. അപ്പൊ 63 തന്നില്ലെങ്കിലും ഒരു 60 വന്നാലും നമുക്ക് അത് ഉത്തരമായിട്ട് എടുക്കാം. ചില ഒരു പോസ്റ്റിനകത്ത് ഞാൻ 6 സെന്റിമീറ്റർ കൂടി കണ്ടിട്ടുണ്ട്, 6 സെന്റിമീറ്റർ കൂടി കണ്ടിട്ടുണ്ട്. അപ്പൊ 63 കൃത്യമായിട്ടില്ല എങ്കിൽ തന്നെയും 6 സെന്റിമീറ്റർ വന്നാലും അത് റൈറ്റ് ആൻസർ തന്നെയാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, ഫൈൻ.